ഇവിടെ സൂചിപ്പിച്ച ഫാത്തിർ സൂറത്തുൽ ഫാത്തിറിലെ ഇൻ തദ്വും എന്ന് തുടങ്ങുന്ന ആയത്തിൽ മൗലാന പറഞ്ഞു അതിന്റെ വിഗ്രഹങ്ങളെയാണ് കേൾക്കൂല അറിയില്ല എന്ന് പറഞ്ഞു. അതിന് വിശുദ്ധ ഖുർആന്റെ ഏതെങ്കിലും ആയത്ത് തെളിവുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. എന്തിന് വിഗ്രഹങ്ങളാണ് കേൾക്കൂല ഉത്തരം നൽകൂല എന്ന് അർത്ഥം പറഞ്ഞിട്ടു? എല്ലാവർക്കും അറിയല്ലോ വിഗ്രഹങ്ങളെ കുറിച്ചാണ് ആ പറയുന്നത്. അത് നിങ്ങൾ പറഞ്ഞപ്പോൾ തെളിവുണ്ട്, ആയത്ത് തെളിവുണ്ട് എന്ന് ഇവിടെ പറഞ്ഞില്ലേ? ഖുർആന്റെ ആയത്ത് ഒരുപാട് ആയത്തുണ്ട്, ഇതൊക്കെ വിഗ്രഹങ്ങളെ കുറിച്ചാണ്. വിഗ്രഹങ്ങൾക്ക് ഞാൻ പറഞ്ഞ ആ ആയത്ത് സൂറത്തുൽ ഫാത്തിറിലെ ആയത്തിന്റെ വിശദീകരണം റാസിയാണ് ഞാൻ വിശദീകരിച്ചത്. റാസിയിലുണ്ട് ആ വിശദീകരണത്തില്. അത് നിങ്ങൾ വിഗ്രഹങ്ങളാണ് എന്നുള്ളതിന് വേറെ ഖുർആൻ ആയത്ത് തെളിവുണ്ട് നിങ്ങളോട് പറഞ്ഞു. വിഗ്രഹങ്ങളാണ് എന്ന് ഒരുപാട് ആയത്തുകളുണ്ട്, അതിനെപ്പറ്റിയുള്ള ചോദ്യമാണ് ഈ പറയുന്നതൊക്കെ. നോക്കട്ടോ, ഖുൽ അറായിതും ശുറകാഅകുമുല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി. പറയൂ, അറായിതും നിങ്ങളൊന്ന് പറയൂ, ശുറകാഅകും നിങ്ങളുടെ ബഹുദൈവങ്ങളായ വിഗ്രഹങ്ങൾ, അല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി, അല്ലാഹുവിന് പുറമെ നിങ്ങൾ ഇലാഹുകളെന്ന് വിളിക്കുന്ന വിഗ്രഹങ്ങൾ, അറൂനി മാദാ ഖലഖൂ മിനൽ അർദ്, അവർ ഭൂമിയിൽ നിന്ന് എന്ത് സൃഷ്ടിച്ചു എന്നൊന്ന് പറഞ്ഞേരി. ഒരു ഖണ്ഡനം. ലായസ്മാവുദു ആയക്കും, അവർ നിങ്ങളുടെ വിളി കേൾക്കൂല, മറ്റൊരു ഖണ്ഡനം. അംലഹും ശിർക്കും ഫിസ്സമാവാത്ത്, അവർക്ക് ആകാശങ്ങളെ സൃഷ്ടിക്കുന്നതിൽ കൂറുണ്ടോ, മറ്റൊരു ഖണ്ഡനം. അമ്മാത്തൈനാഹും കിതാബൻ, അതല്ല അവർക്ക് നമ്മൾ വല്ല വേദവും നൽകിയിട്ട് ആ വേദത്തിലുള്ളതാണോ പറഞ്ഞിരുന്നത്, ഇവർക്ക് ഇലാഹിയത്തുണ്ട് എന്നും ഇവർ ഇലാഹാണ് എന്നും എന്നൊക്കെ അല്ല ചോദിക്കുന്നുണ്ട് നിരവധി ആയത്തുകളിൽ. ഇതൊക്കെ വിഗ്രഹങ്ങളെ കുറിച്ചാണ് ഇപ്പൊ പറഞ്ഞത്. ഈ പറഞ്ഞത് ഫാത്തിർ 40 യാതൊരു വിഗ്രഹങ്ങൾ, തദ്ഊന മിൻ ദൂനില്ലാഹി, അല്ലാഹുവിന് പുറമെ നിങ്ങൾ അവരെ ദൈവമാണെന്ന് വിളിക്കും, അങ്ങനത്തെ വിഗ്രഹങ്ങൾ. ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെ അള്ളാഹുവിന്റെ പ്രജകളാകുന്നു. ഇപ്പൊ നിങ്ങൾ പറയുന്ന ഈ അർത്ഥം ഇത് ഏത് പരിഭാഷ? എല്ലാ തഫ്സീറിലുണ്ട്. നിങ്ങൾ മലയാളം റാസി തഫ്സീറിലുണ്ട്, മലയാളത്തിൽ മലയാളത്തിലൊക്കെ ഖുർആൻ പരിഭാഷയാണ്, അതൊക്കെ വഹാബികളുടേതാണ്, അതിലൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ കാര്യമില്ല. എന്നതിലോ കേരളത്തിൽ ഒരുപാട് പേര് മലയാളം പരിഭാഷ ഇറങ്ങിയിട്ടുണ്ട്. ഇറക്കിയത് കൊണ്ടല്ല നിങ്ങൾക്ക് മനസ്സിലാകാനാ പറയുന്നത്. ഇതൊക്കെ ഖുർആനിൽ റാസിന്റെ തഫ്സീറോ അല്ലെങ്കിൽ ഇബ്നു കസീറിന്റെ തഫ്സീറോ അല്ലെങ്കിൽ ജലാലൈനി തഫ്സീറോ തഫ്സീർ വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ല, ഇവിടെ ഞങ്ങൾ പറഞ്ഞ ഇമ്പിച്ച് കോയതങ്ങൾ ഇറക്കിയ പരിഭാഷ ഉണ്ട്, മറ്റു പള്ളിയിൽ ആരിറക്കിയ പരിഭാഷയാണെങ്കിലും ആ പരിഭാഷയിലുള്ളതിന് ഇവിടെ ഉത്തരവാദിത്തല്ല. പരിഭാഷകൾ ഓരോരുത്തരെ പരിഭാഷ നോക്കി ഉദ്ധരിക്കും. അല്ല, അവിടെ പറഞ്ഞ അടിമകളാണെന്നല്ലേ പറഞ്ഞത്? അടിമകൾ എന്ന് പറയുന്നത് വിഗ്രഹങ്ങളെയും പറയാം. വിഗ്രഹങ്ങൾ അടിമകളാന്ന് പറയാം. ആ പറയാം. പിന്നെ എന്താ പിന്നെ അടിമല്ലാതെ പിന്നെ എന്താ? അവര് അള്ളാന്റെ അടിമല്ലേ? കല്ലും മണ്ണൊക്കെ കല്ലും മണ്ണൊക്കെ അള്ളാന്റെ അടിമല്ലേ? പിന്നെന്താ നിങ്ങളെന്ന് പറയുന്നത്? പിന്നെന്താ യജമാനാ?